ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് റോയൽ എൻഫീൽഡിന്റെ ഷോറൂമിലാണ്. ശരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും, റോയൽ എൻഫീൽഡിന്റെ ഷോറൂമിലാണ് ഞാനിന്നുള്ളത്. ശരിക്കും നമ്മൾ മെറ്റോർ 350 ലോഞ്ചിന് വേണ്ടിയിട്ട് വന്നതാണ്. ശരിക്കും ഇന്ന് ഇടുന്ന നമ്മളൊരു വാക്ക് അറൗണ്ട് റിവ്യൂ മാത്രമാണ്, അത്യാവശ്യം വേണ്ട ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഇതിനകത്ത് കവർ ചെയ്യുന്നുണ്ട്. എനിവേ, വീഡിയോ മിസ് ചെയ്യാതെ എല്ലാവരും ഫുൾ വീഡിയോ കാണാം, ഫുള്ളി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ നമുക്കിപ്പം ഇതിൻ്റെ ടൂറിംഗ് മോഡലാണ് ഈ ഇരിക്കുന്നത്. ഈ ഒരു സ്കൈ ബ്ലൂ കളർ വണ്ടി വന്നിട്ടുള്ള മെറ്റോറിൻ്റെ നമുക്ക് ടൂറിംഗ് മോഡലാണ്. അതിനകത്ത് മെയിനായിട്ട് വരുന്ന പറഞ്ഞാൽ ആ വിൻഡ്ഷീൽഡ് വരുന്നുണ്ട് ഫ്രണ്ടിൽ, അതുപോലെ തന്നെ ഹെഡ്ലൈറ്റിന് നമുക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ഇതിൻ്റെ ആ ഒരു DRLs വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ LED ഹെഡ്ലാമ്പ്സ് ആണ് കൂടുതൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിട്ടുള്ളത്. നമുക്ക് ആ ഒരു ക്ലാസിക് വിൻഡേജ് ലുക്കിലാണ് ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിട്ടുള്ളത്. പിന്നീട് നമ്മൾ ഇതിൻ്റെ ആ ഒരു ഫ്രെയിമിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇൻ്റർസെപ്റ്ററുമായിട്ട് കോമ്പീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഫ്രെയിമാണ് അതിനകത്ത് വന്നിട്ടുള്ളത്. അതുപോലെ ആ ഒരു എഞ്ചിൻ്റെ രീതിയിലുള്ള, അല്ലെങ്കിൽ ആ ഒരു എഞ്ചിൻ്റെ രീതിയിൽ തോന്നിക്കുന്ന തരത്തിലാണ് അതിൻ്റെ എഞ്ചിനും അതിൻ്റെ ഒരു എഞ്ചിൻ്റെ ആ ഒരു ഇതൊക്കെ നമുക്ക് ഇതിനകത്ത് കൊടുത്തുള്ളൂ. പിന്നെ ബാക്കിലോട്ട് വരുമ്പോഴത്തേക്ക് വളരെ എന്താ പറയുക, തണ്ടർബേർഡിനെ നമുക്ക് ഇൻസ്പയർ ചെയ്യുന്ന തരത്തിലുള്ള ഒരു സീറ്റിംഗ് തന്നെയാണ് വരുന്നത്. ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞു, ഇത് ഓൾറെഡി ഒരു ടൂറിംഗ് മോഡലാണ്. അപ്പോൾ ഇതിന് കുറച്ച് പ്രൈസ് വ്യത്യാസം വരുന്നുണ്ട്. അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാവുന്നതാണ്. പിന്നെ ടാങ്കിൽ വന്നിട്ടുള്ള നമുക്ക് ആ ഒരു ശരിക്കും ബോൺവില്ല, ട്രാംഫ് ബോൺവില്ലയൊക്കെ തോന്നിക്കുന്ന രീതിയിൽ ടാങ്കിൽ ആ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു 349 cc 20.2 bhp അറ്റ് 6100 rpmലും, അതുപോലെ തന്നെ ഒരു 4-stroke 5-speed എയർ കൂൾഡ് സിംഗിൾ സിലിണ്ടർ എഞ്ചിനാണ് നമുക്ക് ഇതിനകത്ത് വന്നത്. അതുപോലെ തന്നെ ആ ഒരു ടാങ്ക് കപ്പാസിറ്റി എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ടാങ്ക് കപ്പാസിറ്റി ഉണ്ട്. 15 liters നമുക്ക് അതിൻ്റെ ഒരു ടാങ്ക് കപ്പാസിറ്റി വന്നിട്ടുള്ളത്. നമ്മൾ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസോട്ട് പോകുകയാണെങ്കിൽ മീറ്റർ നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഐ കെ എച്ച് ആയിട്ടുള്ളൊരു മീറ്ററാണ് നമുക്ക് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ആ വിൻഷീൽഡിനകത്ത് ആ മീറ്റർ ഇരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ഫുള്ളി ഡിജിറ്റലായിട്ടൊരു മീറ്ററാണ്. ഇതിനകത്തുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഹാൻഡിലിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതായിരുന്നു വണ്ടിയുടെ ആ ഒരു ഓൺ ഓഫ് സ്വിച്ച് നമുക്ക് ഇതിനകത്താണ് വരുന്നത്. അത് ഭയങ്കര ട്രഡീഷണൽ ആയിട്ട് കൊടുത്തിരിക്കുന്ന രീതിയിലുള്ള ഒരു ഓൺ ഓഫ് സ്വിച്ചാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ദെൻ നമ്മൾ പിന്നീട് നോക്കുന്ന പറഞ്ഞാൽ ഇപ്പോഴത്തെ ലെഫ്റ്റ് സൈഡിൽ ആ ഒരു സ്വിച്ച് നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോഴത്തെ നമുക്ക് കൊടുത്തിരിക്കുന്ന പാസിൻ്റെ സ്വിച്ചാണ്, ഇങ്ങനെ റൗണ്ട് രീതിയിലാണ് നമുക്കത് കൊടുത്തിട്ടുള്ളത്. പിന്നെ മീറ്ററിൻ്റെ കാര്യത്തിലുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മീറ്ററിനകത്ത് നമുക്ക് യൂഷ്വലി വരുന്ന ഡീറ്റെയിൽസിന് പുറമെ നമുക്കൊരു ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഇതിനകത്ത് അവൈലബിൾ ആണ്. റിയൽ ടൈം മൈലേജ്, അതുപോലെ ഗ്യാരണ്ടി കേസ്റ്റേൺ പൊസിഷൻ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് അവൈലബിൾ. അതുപോലെ തന്നെ GPS, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മീറ്ററിൽ അവൈലബിൾ ആണ്. എന്നെ ഏറ്റവും കൂടുതൽ അക്യാച്ചിയായിട്ട് വന്ന എനിക്ക് രണ്ട് മിറേഴ്സും അത്യാവശ്യം നല്ല ലുക്കിലുള്ള രണ്ട് മിറേഴ്സാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് ദെൻ നമ്മൾ ബാക്കിലോട്ടൊക്കെ നോക്കുമ്പോഴത്തേക്ക് ശരിക്കും വണ്ടിയുടെ ആ ഒരു ലാർജറായിട്ടുള്ള ആ ഒരു ലുക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു 5-speed ഗിയർ ബോക്സ് ആണ് നമുക്ക് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ആ പുതിയ എക്സോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ യൂഷ്വലി റോയൽ എൻഫീൽഡിൽ ഉണ്ടായിരുന്ന ആ ഒരു സെയിം എക്സോസ്റ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അത് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മോൾഡിങ്ങിൽ ഒരു ചെറിയ വ്യത്യാസം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ബാക്കിലോട്ട് വരുമ്പോഴത്തേക്ക് ആ ഒരു മോൾഡിങ്ങിൽ ഒരു ചെറിയ വ്യത്യാസം വരുന്നത്. അതുപോലെ തന്നെ ബാക്കിൽ കൊടുത്തിരിക്കുന്ന ഡിസ്കൊക്കെ തന്നെ അത്യാവശ്യം നല്ല ഒരു വൈഡറായിട്ടുള്ളൊരു ഡിസ്കാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിലത്തെ ടയർ നമുക്ക് വരുന്നത് 140 cc ഒരു ടയേഴ്സാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ നമുക്ക് വരുമ്പോഴത്തേക്ക് 19-inch ടയേഴ്സാണ് വന്നിട്ടുള്ളത്. അതും നല്ല വൈഡറായിട്ടുള്ളൊരു ഡിസ്ക് നമുക്ക് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ഓവറോൾ വണ്ടിയുടെ ലുക്കും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പക്കയായിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഒരു ഫ്രണ്ട് ഇപ്പോൾ ഇതിനകത്തൊന്ന് കയറിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഓവറോൾ ആ വണ്ടിയുടെ ഒരു സീറ്റിംഗ് പോസ്ചർ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതാണ് ഈ ഒരു വണ്ടിയുടെ ടോവറോൾ ഒരു ലുക്കെന്ന് നമ്മൾ പറയണം. ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ടൂറിംഗ് ഫ്രണ്ട്ലി ആയിട്ടാണ് റോയൽ എൻഫീൽഡ് ഇതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. പൂർ കളറാണ്, ബ്രൗൺ കളറാണ് ഇതുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇത് ആ ഒരു ടൂറിംഗ് മോഡൽ അല്ലെന്നേ ഉള്ളൂ. പക്ഷേ ആ വിൻഷീൽഡും ബാക്കിലൊക്കെയുള്ള ആ ഒരു ഗാർഡിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്ന സ്പോക്ക് വീൽസാണ് അത്യാവശ്യം നല്ല ഒരു അറ്റാച്ച് ആയിട്ടുള്ള സ്പോക്ക് വീൽസാണ്. പെയിൻറ്റിങ്ങും അത്യാവശ്യം നമുക്ക് ആ ഒരു ഫിനിഷിങ്ങിന് ശരിക്കും പറഞ്ഞാൽ 100% മാർക്ക് കൊടുത്തേ പറ്റത്തുള്ളൂ. കാര്യം ആ ബാക്കിലത്തെ സാരികടൊക്കെ തന്നെ അല്ല, ഒരു വൈഡറായിട്ടുള്ള ടയേഴ്സിൽ വന്നിട്ടുള്ള ആ ഒരു സാരികട നമുക്ക് ശരിക്കും പറഞ്ഞാൽ വൃത്തികേടല്ലാത്ത രീതിയിലാണ് അതൊരു ഇതുമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ബ്രൗൺ കളറാണ് ഈ നമ്മൾ നോക്കുന്നത്. ഇതിൻ്റെ കുറച്ച് അത്യാവശ്യം നല്ലൊരു വൈഡർ സീറ്റാണ്. അതുപോലെ തന്നെ പില്ലണ്ണും അത്യാവശ്യം നല്ലൊരു വൈഡർ സീറ്റാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നമ്മൾ ഓൾറെഡി പറഞ്ഞു, അതിനകത്ത് നമുക്ക് GPS കണക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ആപ്പിൻ്റെ കണക്ടിവിറ്റി ആണ് നമ്മൾ ഈ കാണിക്കുന്നത്. ആ ഒരു ആപ്പിൻ്റെ ഇൻ്റർഫേസ് ആണ് ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇത് നമ്മൾ എടുക്കുമ്പോൾ എങ്ങനെയാണ്, ഇത് ഡൗൺലോഡ് ചെയ്യണം? നമുക്ക് റോയൽ എൻഫീൽഡ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. റോയൽ എൻഫീൽഡിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. ആപ്പിൻ്റെ പേരൊന്ന് പറയാമോ? റോയൽ എൻഫീൽഡ്. റോയൽ എൻഫീൽഡ് ആപ്പ് ഡൗൺലോഡ്. ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ കൊടുക്കുന്നത്? ഇതുവഴി നമ്മുടെ കമ്മ്യൂണിറ്റി ഇപ്പോൾ റൈഡ്സ് ചെയ്യുന്നവർക്കാണെങ്കിൽ റൈഡ് നമുക്ക് അതിന് അതുവഴി ചെയ്യാം. നമുക്ക് റൈഡ് ക്രിയേറ്റ് ചെയ്യാം. അറ്റ് പ്രസൻറ്റ് നമ്മൾ കോവിഡ് സമയത്ത് റൈഡ് ചെയ്യുന്നില്ല. ഫോർ ടൈം ബീങ് നമുക്ക്
റൈഡ്സ് അതിനകത്ത് ഇപ്പം അവൈലബിൾ അല്ല, കുറച്ച് നാളത്തേക്ക് നിർത്തി വെച്ചേക്കുക. ഇതിലൂടെ നമുക്ക് മെയിനായിട്ട് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് നാവിഗേഷൻ ചെയ്യാൻ പറ്റും. നമ്മൾ എവിടെ ഒരു ട്രിപ്പ് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്ത് നമുക്ക് അതിനകത്ത് പോകാം, നാവിഗേറ്റ് ചെയ്യാം. നമ്മൾ മീറ്ററിലോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇതിനകത്ത് കൺസോളിൽ കാണിക്കും നമുക്ക് എത്ര ദൂരം കവർ ചെയ്യാനുണ്ട്, എക്സ്റ്റേണൽ എവിടെയാണ്, എത്ര ദൂരം കവർ ചെയ്യണം. നമുക്കൊരു മറ്റേ മൊബൈൽ ഹോൾഡർ വെച്ച് നമ്മൾ മൊബൈൽ ആപ്ലിക്കേഷൻ കൂടെ ചെയ്തുകൊണ്ടിരുന്നത് നമുക്ക് ഡയറക്റ്റ് ഇനി ഇതുവഴി ചെയ്യാൻ പറ്റും. ഓക്കെ, അതിൻ്റെ കാര്യങ്ങൾ ഈ മീറ്ററിനകത്ത് അവൈലബിൾ ആണല്ലേ? നമുക്ക് ഈ കൺസോളിൽ നമുക്ക് അവൈലബിൾ ആണ്, നമ്മുടെ ഇൻഡിക്കേഷൻ എല്ലാം നമുക്ക് ഇവിടെ വരുന്നത് ഈ കൺസോളിലായിരിക്കും. അതെല്ലാം ഈ കൺസോളിനകത്തുള്ള കാര്യങ്ങളല്ല പറയുന്നത്. നമുക്കൊരു 2D ടൈപ്പ് ഇതായിരിക്കും, ഓക്കെ. അപ്പോൾ റോയൽ എൻഫീൽഡ് ശരിക്കും പറഞ്ഞാൽ മെറ്റോർ ഇറക്കിയിരിക്കുന്ന അത്യാവശ്യം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇലക്ട്രോണിക് ഫീച്ചേഴ്സ് വെച്ചിട്ട് തന്നെയാണ് ഇറക്കുന്നത്. നമുക്ക് ആഡ്വാൻസ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പല ഒരു ഗാഡ്ജറ്റ്സ് നമുക്ക് ഇനി വേണ്ടി വരത്തില്ല ഈ റൈഡ്സിന് വേണ്ടി. കാര്യം നമുക്ക് ഫിറ്റ് ചെയ്യാനുള്ള ഹോൾഡർ വേണ്ടി വരുന്നില്ല, നമുക്ക് മറ്റു കാര്യങ്ങളൊന്നും വേണ്ടി വരുന്നില്ല. ഡിവൈസ് GPS ഡിവൈസ് വേണ്ടി, ഓൾറെഡി GPS ഇതിനകത്ത് തന്നെ അവൈലബിൾ ആണ്. ഇതിന് പവർ ചെയ്തിരിക്കുന്നത് ഗൂഗിൾ തന്നെയാണ് പവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒട്ടും പേടിക്കാതെ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ലോങ് റൈഡൊക്കെ പോകാൻ പറ്റുന്ന രീതിയിൽ തന്നെ തീർച്ചയായിട്ടും നമുക്ക് തീർച്ചയായിട്ടും മൂന്ന് പേരെങ്കിലും അവൈലബിൾ ആണ് ഈ ആപ്ലിക്കേഷൻ കണക്ടിവിറ്റി. മൂന്ന് പേരും ഇപ്പം ടോപ്പ് എൻഡിൽ മാത്രമല്ല, നമുക്ക് ഫയർബോളിലാണെങ്കിലും സ്റ്റെല്ലറിലാണെങ്കിലും സൂപ്പർ നോവയിലാണെങ്കിലും നമുക്ക് മൂന്ന് പേരെങ്കിലും ഈ ഫീച്ചേഴ്സ് അവൈലബിൾ ആണ്. ഓക്കെ, ഇതിൽ ഈ സൂപ്പർ നോവയിൽ വരുന്ന വ്യത്യാസങ്ങൾ പറഞ്ഞാൽ ടൂറിംഗ് ആക്സസറീസിൻ്റെ വ്യത്യാസങ്ങളല്ലേ ഇതിനകത്ത് വരുന്നുള്ളൂ? സൂപ്പർ നോവയ്ക്ക് നമുക്ക് ഇത് ഫാക്ടറി ഫിറ്റ്മെൻ്റ് ആയിട്ട് തന്നെ വരുന്നത്, ഫാക്ടറി ഫിറ്റ്മെൻ്റ് ആയിട്ട് വരുന്നുണ്ട്. ഈ ഫ്രണ്ടിലത്തെ വിൻഷീൽഡ് ആക്സസറീസ് ആണോ? അല്ല, ഇതിനകത്ത് ഫിറ്റ്മെൻ്റ് ആയിട്ട് തന്നെ വരുന്നത്. ഫിറ്റ്മെൻ്റ് ആയിട്ട് തന്നെ അല്ലേ? ഓക്കെ ബ്രോ, താങ്ക് യു. ഓക്കെ, നോക്കാൻ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ആപ്പിൻ്റെ ഒരു ഇൻ്റർഫേസ് നമ്മൾ നന്നായിട്ട് നോക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് കോൺഫിഗർ ചെയ്യാൻ പറ്റും നമ്മുടെ വണ്ടി. നിങ്ങൾക്കാണെങ്കിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ വഴി സെയിം ഇൻ്റർഫേസ് തന്നെയാണ് ലഭിക്കുന്നത്. ഓക്കെ, നമ്മളിത് മൂന്ന് മോഡൽ, ഏത് മോഡൽ ഈ വണ്ടിയുടെ മൂന്ന് മോഡൽസ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. മറ്റുള്ള മോഡൽസും ഉണ്ട്, മറ്റെല്ലാ വണ്ടികളും ഉണ്ട്. ഓക്കെ, കൂടെ നമുക്ക് ഇതും നമുക്ക് ചെയ്യാൻ പറ്റും. വീട്ടിൽ നമ്മളിപ്പം ഫയർബോൾ ആണ് സെലക്ട്, അല്ലെങ്കിൽ ഫയർബോൾ സെലക്ട് ചെയ്യണം, അതിൻ്റെ കളേഴ്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ആവും. ഓക്കെ, രണ്ട് കളർ അവൈലബിൾ ആവും, കോൺഫിഗർ ചെയ്യാൻ പറ്റും, കോൺഫിഗറിനാവും എന്നുള്ളൊരു ബട്ടൺ ഉണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് നിങ്ങളെ ബുദ്ധിമുട്ടിയാൽ ഓൺലൈനായിട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അവർക്ക് ഇൻറ്റർഫേസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇതിനകത്ത് 3D വ്യൂ അവൈലബിൾ ആണ്. 3D വ്യൂ ആണ് ഇപ്പോൾ ലോഡ് ആവുന്നത്. 3D വ്യൂ ആണല്ലേ? ഇത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു 3D വ്യൂ ആണ്. ശരിക്കും പറഞ്ഞാൽ ആപ്പ് വളരെ ക്ലിയർ ആയിട്ടുള്ള ആപ്പാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. കസ്റ്റമേഴ്സിന് തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാത്ത തന്നെ രീതി ഉണ്ടല്ലേ. ഇപ്പോൾ നമ്മൾ ആ ബ്രോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു 3D വ്യൂ ആണ് കാണുന്നത്. വണ്ടി നമുക്ക് ത്രീഡിയിൽ പോയി നമ്മൾ എന്തൊക്കെയാണ് കസ്റ്റമൈസ് ചെയ്യുന്നത് നമുക്ക് റിയൽ ഒരു റിയൽ വണ്ടി കാണുന്ന പോലെ ആ ഒരു ഇൻ്റർഫേസ് നമുക്ക് കാണാൻ പറ്റും. കാണാൻ പറ്റും. അതിൽ നമുക്ക് കളേഴ്സ് നമുക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാം, അത് കളേഴ്സ് നമുക്ക് മാറ്റാം. ലേറ്റർ നമുക്ക് സൈലൻസ് ശരിക്കാണെങ്കിൽ ആ സൂപ്പർ നോവയുടെ ഒന്ന് കാണാം. സൂപ്പർ നോവ ആണെന്നുണ്ടെങ്കിൽ സൂപ്പർ നോവ നമുക്ക് സൂപ്പർ നോവ നോക്കാം. ഇപ്പം ഞാൻ സൂപ്പർ നോവ കാണണമെന്ന് പറഞ്ഞു നോക്കി അതിനകത്ത് ബ്ലൂ തന്നെ വേണം. ഇപ്പോൾ നമ്മൾ ബ്ലൂ കളറിൻ്റെ ഡീറ്റെയിൽസ് നോക്കണം, അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും നമുക്ക് അവൈലബിൾ അല്ലേ? ഞാൻ ചോദിക്കുന്നത് ഇതിപ്പോൾ എറണാകുളത്തായാലും നമ്മൾ കൊച്ചിയിലായാലും ഓരോ ഡിസ്ട്രിക്റ്റിൻ്റെ വ്യത്യാസത്തിൽ ആ പ്രൈസ് അപ്ഡേറ്റ് ആവുമോ ഓൺലൈനായിട്ട്? ത്രൂ ഔട്ട് കേരള സെയിം പ്രൈസ്. ത്രൂ ഔട്ട് കേരള സെയിം പ്രൈസ്. ഈ വണ്ടി എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ആപ്പ് പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ, അതോ നമുക്കല്ലാതെ തന്നെ നമുക്ക് ആർക്കും ഡൗൺലോഡ് ചെയ്തിട്ട് ആർക്കും ചെയ്യാൻ പറ്റില്ല? തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. നിങ്ങളുടെ മൊബൈലിൽ ഇത് അപ്ലോഡ് ഡൗൺലോഡ് ചെയ്താലും നമുക്ക് ഈ MIUI ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് അത് ഉപയോഗിക്കാൻ അറിയാത്ത ആൾക്കാരോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ധാരണ ഇല്ലാത്ത ആൾക്കാർ ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതുവഴിയായിരിക്കും കസ്റ്റമർ വണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യുക. നമ്മളൊരു വണ്ടി ഡയറക്റ്റ് കാണുന്നതിൽ പോലും നമുക്ക് എന്തൊക്കെ പാർട്സ് അവൈലബിൾ ആണ്, എന്തൊക്കെ നമുക്ക് ആഡ് ഓൺ ചെയ്യാം എന്നുള്ള എല്ലാ പാർട്സും നമുക്ക് ഇതിനകത്ത് ഒരുപക്ഷെ അവൈലബിൾ ആണെന്നില്ല. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കാണിക്കാൻ പറ്റും. നമുക്കിപ്പം ചൂസ് ചെയ്യാൻ പറ്റുന്ന സൈലൻസ് ചൂസ് ചെയ്യാം, കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും, കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഏതൊക്കെ സ്ഥലം സൈലൻസസ് അവൈലബിൾ ആണ്, അത് മാറ്റിയ സാധനം നമുക്ക് സൂം ചെയ്ത് കാണിക്കും. അപ്പം നമ്മൾ വണ്ടി ഇങ്ങനെയാണ് വ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചോളൂ, ഇങ്ങനെയാണ് വ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സൈലൻസർ ചൂസ് ചെയ്യുകയാണ്, സൈലൻസർ ഫിറ്റ് ചെയ്ത് അതെങ്ങനെയാണ് അതിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷ് നമുക്ക് അറിയാൻ പറ്റും റിയൽ ടൈമിൽ കാണിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ വലിയ കൺഫ്യൂഷൻ ഒന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും. മിറേഴ്സ് നമ്മൾ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ മിറേഴ്സ് ഇപ്പം ഇതിനകത്ത് എന്തൊക്കെ ഓപ്ഷൻസ് നമുക്ക് ആക്സസറീസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അഡീഷണൽ? നമുക്ക് ഇതിപ്പോൾ നമുക്ക് സ്റ്റൈലിങ്ങിൻ്റെ ഒരു പാർട്ടിലുണ്ട്. സ്റ്റൈലിങ്ങിൻ്റെ പാർട്ടിൽ നമുക്ക് കളർ ചേഞ്ച് ചെയ്യാം, സൈലൻസ് ചേഞ്ച് ചെയ്യാം, മിറേഴ്സ് ചേഞ്ച് ചെയ്യാം. ഓക്കെ, സെക്കൻഡ് നമുക്ക് പ്രൊട്ടക്ഷൻ പാർട്ട്. പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ക്രാഷ് കാർഡ്സ് മറ്റേ അങ്ങനെയുള്ള കാര്യം, ഏത് ക്രാഷ് കാർഡ് നമുക്ക് വേണമെന്ന് ചൂസ് ചെയ്യാം. ഈ RTO വിഷയമില്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്യാം. നമുക്ക് RTO അപ്രൂവൽ ഉള്ള ക്രാഷ് കാർഡ്സ് മാത്രമേ ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതെല്ലാം ജെനുവിൻ മോട്ടോർ സൈക്കിൾ ആക്സസറീസ് മെയ്ഡ് ബൈ റോയൽ എൻഫീൽഡ് ആണ്. ഓക്കെ ഫൈൻ. ഓക്കെ, അപ്പം ഇതാണ് അതിൻ്റെ ക്രാഷ് കാർഡ്സിൻ്റെ മോഡൽസ് വരിക. ഓക്കെ, ഇതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന. ഇതിനകത്ത് നമുക്ക് എന്തൊക്കെ കസ്റ്റമൈസേഷൻ ചെയ്യാൻ പറ്റും ബൈ സ്റ്റോക്ക് കമ്പനിയുടെ ഇതിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനകത്ത് വേറെ RTO പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിനൊക്കെ കോസ്റ്റ് എങ്ങനെ വരുന്നൊന്നും പറയാൻ പറ്റുമോ? ഇത് നമുക്ക് AFLY ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഇപ്പോൾ കോസ്റ്റ് ഞാൻ ബ്രോയോട് ചോദിച്ചപ്പോൾ തന്നെ എനിക്ക് കാണാൻ പറ്റുന്നത് 3400 ആണ് ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ആ ഒരു ക്രാഷ് കാർഡിൻ്റെ പ്രൈസ് ആയിട്ട്. കൺഫ്യൂഷൻസ് ഇല്ല നമുക്ക്, കൺഫ്യൂഷൻസ് ഇല്ല അല്ലേ?
നമുക്ക് റിയൽ ടൈം നമുക്ക് കാണാൻ പറ്റും ഏത് ക്രാഷ് കാർഡിന് ഇത്രയാണ് വില. ഓരോ ശരിക്കും പറഞ്ഞാൽ ഇതൊരു കസ്റ്റമർ തന്നെയാണ് നിങ്ങൾ ഈ റോയൽ ഫീൽഡിന്റെ വണ്ടി എടുത്തതിന് ശേഷം അതിന് മുമ്പേ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വണ്ടി കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് നിങ്ങളുടെ മൊബൈൽ കോൺഫിഗറേഷൻ ചെയ്യാൻ പറ്റും, സേവ് ചെയ്യാൻ പറ്റും, സേവ് ചെയ്യാൻ പറ്റും. അത് നിങ്ങളുടെ മൊബൈൽ സേവ് ചെയ്തിട്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് സ്റ്റോറിൽ കയറിയതിന്റെ കോൺഫിഗറേഷൻ നിങ്ങളുടെ സിസ്റ്റത്തിലുണ്ട്. നമുക്ക് ആ കസ്റ്റമർ മൊബൈൽ നമ്പർ മാത്രം തന്നാൽ മതി. ആ മൊബൈൽ നമ്പർ മാത്രം തന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒ ടി പി കസ്റ്റമർ വരും. ആ ഒ ടി പി നമുക്ക് കോൺഫിഗറേഷൻ നമ്മുടെ സെർവറിൽ നിന്ന് എടുക്കാൻ പറ്റും. ശരി, ഇപ്പൊ ഈ ബ്രോ പറയുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു കസ്റ്റമൈസേഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ വാങ്ങാൻ വരുന്ന അല്ലെങ്കിൽ കസ്റ്റമറിന്റെ നമ്പറുമായിട്ട് അതിനൊന്ന് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പേഴ്സണലൈസ് ഒ ടി പി വരും. ആ ഒ ടി പി പ്ലാറ്റ്ഫോം വെച്ചിട്ടാണ് ഇവർ ഇതെല്ലാം സേവ് ഇതിനകത്ത് നിങ്ങൾ എടുക്കുന്ന കസ്റ്റമൈസേഷൻ സേവ് ചെയ്യുന്നതും അത് നിങ്ങൾക്ക് പിന്നീട് അവസാനം ഇവിടെ വന്നിട്ട് ഇവരെ കാണിക്കാനും പറ്റും. പിന്നെ നമുക്ക് കംഫർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതായത് നമുക്ക് ഫുഡ് പെക്സ് മാറണമെങ്കിൽ ഫുഡ് പെക്സ് മാറാം. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ റോയൽ എൻഫീൽഡ് നമ്മൾ അഡീഷണൽ ആയിട്ടുള്ള ആഫ്റ്റർ മാർക്കറ്റ് ആക്സസറീസിൽ പോകേണ്ട ആവശ്യമില്ല. ഒരു പ്ലെന്റി ഓഫ് കളക്ഷൻസ് ആണ് ആക്സസറീസിന്റെ കാര്യത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതും അത്യാവശ്യം നോർമൽ പ്രൈസ് ഒക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. ടൂറിംഗ് ആക്സസറീസ് ഇപ്പൊ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ടൂറിംഗ് ആക്സസറീസ് ആണ്. അതിന് നോർമൽ നമ്മൾ നോക്കുന്ന ഇതാണ്. ഇപ്പൊ കാണുമ്പോഴത്തേക്ക് നമുക്ക് ടൂറിംഗ് ആക്സസറീസ് കാണാൻ പറ്റും. ഇപ്പൊ ഫ്രണ്ടിലത്തെ ആ ഫുഡ് പെക്സ് വരുമ്പോഴത്തേക്ക് അത് നമുക്ക് ടൂറിംഗ് ആണ് വരുന്നത്. ഓക്കെ, അതിനൊക്കെ തന്നെയാലും പ്രൈസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്കൊരു 1800 ഒക്കെ തന്നെയേ വരുന്നുള്ളൂ. നമുക്ക് പനീർ കിറ്റിലേക്ക് പോകാം, പനീർ കിറ്റ് പോകാം. അതായത് ശരിക്കും ലോങ് റൈഡേഴ്സിന് അല്ലെങ്കിൽ ഇപ്പോൾ എന്നോട് ഒരുപാട് ആൾക്കാർക്ക് ചോദിച്ചിരിക്കുന്ന കാര്യമാണ് നമുക്ക് ലോങ് റൈഡേഴ്സ് ചെയ്യുമ്പോഴത്തേക്ക് സ്റ്റോക്ക്. അതായത് സ്റ്റോക്ക് ഒരു ഒരു ആക്സസറീസ് നമ്മൾ വാങ്ങുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിനകത്ത് വാറണ്ടി കാര്യങ്ങൾ അല്ലെങ്കിൽ അതിനകത്തുള്ള ആ ഒരു അതിൻ്റെ ഒരു ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര കൂടുതലായിരിക്കും. അതിൻ്റെ ആ ഒരു മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് നല്ല രീതിയിലായിരിക്കും. ഇതിൻ്റെ പ്രൈസ് എത്രയാണ് വരുന്നത്? ഈ പനീറിൻ്റെ പനീർ 1500 എത്ര ലിറ്റർ വരുന്നത്? ഡീറ്റെയിലിംഗ് ഞാൻ പറയാം, 18 liter ആണ്. അതിൻ്റെ 18 liters അത്യാവശ്യം ഒരു നമുക്കൊരു ഒരു സ്റ്റേറ്റ് റൈഡൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് പോകാൻ പറ്റും. 18 വരുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങനെ ആയാലും ഒരു 40 അകത്ത് വരുന്ന അല്ലെങ്കിൽ 38 വരുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം ടൂറിങ്ങിനൊക്കെ പോകാൻ പറ്റുന്ന രീതിയിൽ. അതുപോലെ തന്നെ സീറ്റിൻ്റെ കളറൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റും. അപ്പോൾ ഫുള്ളി കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് റോയൽ എൻഫീൽഡ് ഈ ഒരു ആപ്പ് കൊടുത്തത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കടുത്ത ഒരു ചലഞ്ചിങ് തന്നെയായിരിക്കും. ടൂറിംഗ് സീറ്റാണ്, ടൂറിംഗ് സീറ്റിൻ്റെ ആ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷ് മാറിയിട്ടുണ്ട്. മറ്റേത് ഫാക്ടറി ഫിറ്റ്മെന്റ് പോലല്ലത്. അതെ, ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന റോയൽ എൻഫീൽഡിന്റെ ഒരു ടൂറിംഗ് സീറ്റാണ്. ശരിക്കും ഞാനിത് നിങ്ങളെ എന്താ കാണിക്കുന്ന വെച്ചാൽ ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ട് വരാനുള്ള സംഭവമാണ് ഈ. ശരിക്കും ഈ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊരു നോർമൽ സീറ്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ള, സ്റ്റോക്ക് സീറ്റ്സ് ആണ്. നമുക്ക് ഇതിൽ വരുമ്പോഴത്തേക്ക് ആ ഒരു ടൂറിംഗ് സീറ്റ്സ് ഇതിനകത്ത് അവൈലബിൾ ആണ്. അതിന് നമുക്ക് കളർ ഓപ്ഷൻസ് ഉണ്ട്, അതിൽ തന്നെ നിങ്ങൾക്ക് കളറൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. ശരിക്കും ഞങ്ങളിപ്പോൾ ഇത് കാണിച്ചു തരുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഇൻട്രോഡക്ഷൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കാണിച്ചു തരുന്നത്. പക്ഷേ നിങ്ങൾക്ക് തന്നെ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത്. വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു ആപ്പിൻ്റെ ഇൻ്റർഫേസ് ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് കാർട്ടിൽ പോയി എല്ലാം ചെക്ക് ചെയ്യാം, നമുക്ക് ഫൈനലൈസ് ആയിട്ട് പ്രൈസ് എല്ലാം അറിയാൻ പറ്റും, അമൗണ്ട് ഓഫ് പ്രൈസ് എത്ര. ശരിക്കും എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിച്ചൊരു സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ പേഴ്സണലൈസ് ചെയ്ത് ചോയ്സ് ഒക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തന്നെ അത് നമുക്ക് ഫൈനലൈസ് ചെയ്യേണ്ട ഒരു പേയ്മെന്റ് അല്ലെങ്കിൽ ഒരു ഡെലിവറി നോട്ടിൽ ചെന്നിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ കാർട്ടിൽ ചെന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതാണ് ബ്രോ ഇപ്പോൾ നമുക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് സേഫ് കോൺഫിഗറേഷൻ ഉണ്ട്. ഈ കോൺഫിഗറേഷൻ സേവ് ചെയ്താൽ നമ്മുടെ മൊബൈൽ നമ്പർ ഒറ്റപ്പിൽ ഈ കോൺഫിഗറേഷൻ സേവ്ഡ് ആയിരിക്കും. ഓക്കെ, ഈ ഓക്കെ, നിങ്ങൾ എല്ലാം ഈ കാർട്ടിൽ നിന്ന് ഇതിനകത്ത് എല്ലാം നിങ്ങൾ ചൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ചെക്ക്ഔട്ട് ചെയ്യാത്ത സമയത്ത് നിങ്ങൾക്ക് ആ സേവ് കോൺഫിഗറേഷൻ എന്ന് കാണും. ആ സേവ് കോൺഫിഗറേഷൻ നിങ്ങൾ കസ്റ്റമറിനെ ആരാണോ നിങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നമ്പർ സേവ് ചെയ്യുക. അതിലൊരു ഒ ടി പി വരുമ്പോഴത്തേക്ക് നിങ്ങൾ പേഴ്സണലൈസ് ചെയ്തിട്ടുള്ള ആ ചോയ്സ് എല്ലാം അവിടെ സേവ് ആവും. നമ്മൾ ഏത് ഷോറൂമാണ് സെലക്ട് ചെയ്ത് ആ ഷോറൂമിൽ ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മെയിൽ ഐ ഡി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഷോറൂമിൽ നമ്മൾ റിട്രീവ് എടുക്കാൻ പറ്റും സെർവറിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അത് സേവ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഏത് റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമാണോ സെലക്ട് ചെയ്യുന്നത് അത് ഓൾറെഡി അവർക്ക് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓൾറെഡി അവർക്ക് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വലിയ കൺഫ്യൂഷൻ ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് വേണ്ട ആൾട്രേഷൻ കാര്യങ്ങളൊക്കെ തന്നെ ആ ഓൺലൈൻ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതൊരു ശരിക്കും പറഞ്ഞാൽ വേറൊരു കമ്പനിക്ക് എനിക്ക് തോന്നുന്നില്ല ഇതിങ്ങനെ വന്നിട്ടുള്ളത്. റോയൽ എൻഫീൽഡ് മാത്രമാണ് ഇങ്ങനത്തെ ഒരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇതിന് വാറണ്ടിയുടെ കാര്യങ്ങളുണ്ട്, വാറണ്ടിയുടെ ഡീറ്റെയിൽസ് ഉണ്ട്. നമുക്ക് വാറണ്ടി തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ പ്രൈസിങ് നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാം. ഏത് സ്കീമാണ് വാറണ്ടി വേണ്ടത് നമുക്ക് രണ്ട്. ഇപ്പം നോർമലി ഉള്ള വാറണ്ടി സ്കീം എന്തൊക്കെയാണ്? 3 years ആൻഡ് 30,000 കിലോമീറ്റേഴ്സ് നമ്മളിപ്പോൾ വാറണ്ടി. അത് എക്സ്റ്റെൻഡഡ് വാറണ്ടി ആണോ നോർമൽ വാറണ്ടി? നോർമൽ വാറണ്ടി. കമ്പനി തരുന്ന വാറണ്ടി 30,000 കിലോമീറ്റേഴ്സ് അല്ലെങ്കിൽ 3 years. ഏതാണ് ആദ്യം നമുക്കിപ്പോൾ നോർമലി വരുന്ന വാറണ്ടി എന്ന് പറഞ്ഞാൽ 30,000 അല്ലെങ്കിൽ 3 years. അതിനകത്ത് എക്സ്റ്റെൻഡഡ് വാറണ്ടിയിൽ എങ്ങനെ വരുന്നത്? എക്സ്റ്റെൻഡ് വാറണ്ടി നമുക്ക് 3 packages വരുന്നുണ്ട്. 3 packages വരുന്നുണ്ട്. ഫസ്റ്റ് പാക്കേജ് നാലാമത്തെ വർഷം മാത്രം റിന്യൂ ചെയ്യുന്നു. നാലാമത്തെ വർഷം മാത്രം റിന്യൂ ചെയ്യുന്ന ഒരു പാക്കേജ് ഉണ്ട്. ഓക്കെ, 3 years കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം കൂടെ റിന്യൂ ചെയ്യുന്ന ഒരു ഒരു വാറണ്ടി ആണ്. ഇപ്പൊ പറഞ്ഞ അതിന്റെ കോസ്റ്റ് എങ്ങനെ? 1799 ആണ് കോസ്റ്റ് വരുന്നത്. 1799 ആണ് അതിന്റെ കോസ്റ്റ് ആയിട്ട് വരുന്നത്. അടുത്ത നമുക്ക് നെക്സ്റ്റ് പാക്കേജ് എന്ന് പറയുന്നത് 2 വർഷത്തേക്ക്, 4th and 5th years. മാക്സിമം നമുക്ക് 5 years വരെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പൊ നമുക്ക് 4th and 5th year ഒരുമിച്ച് റിന്യൂ ചെയ്യാൻ പറ്റും. ഓക്കെ, അതിന്റെ കോസ്റ്റ് എത്രയാണ്? 2 triple 9 ആണ് വരാം. ഓക്കെ, 2 triple 9 നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ വണ്ടിക്ക് ഓവറോൾ 5 years, അതായത് 3+2 എന്നുള്ള ഒരു എക്സ്റ്റെൻഡ് വാറണ്ടി വണ്ടി അവൈലബിൾ.
അതിനകത്ത് എന്തൊക്കെ കവർ ചെയ്യുമെന്ന് പറയാൻ പറ്റും? ഒരുപാട് ആൾക്കാർക്കുള്ള ഡൗട്ടാണ്. ശരിക്കും എനിക്ക് തന്നെ റോയൽ എൻഫീൽഡ് വളരെ ഫേവറേറ്റ് ഉള്ള ഒരു ബ്രാൻഡാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇത് ഡീഗ്രേഡ് ചെയ്ത് പെയ്ഡ് അല്ലെങ്കിൽ അങ്ങനെ പോകാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ സർവീസിലുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ആയിരിക്കാം മേ ബി. പക്ഷെ അത് ഓവർകം ചെയ്യുന്ന രീതിയിലാണ് അവർ യൂസർ ഇന്റർഫേസ് അതുപോലെ തന്നെ കസ്റ്റമേഴ്സുമായിട്ട് ഡെപ്തിലൊരു റിലേഷൻ കീപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഇവർ ഇത്രയും ഡിജിറ്റലായിട്ട് മാറിയിട്ടുള്ളത്. അത് നിങ്ങളോട്ട് എത്തിക്കേണ്ടത് എൻ്റെ ഒരു കടമയായിട്ട് തന്നെ ഞാൻ കാണുന്നുണ്ട്. ശരിക്കും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബ്രോഡ് പേരെന്ന് പറയാം, എനിക്ക് ആളുടെ മുഖം കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് മാർട്ടിനാണ് ശരിക്കും നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഈ വാറണ്ടിക്കകത്ത് വരുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ ഓൾമോസ്റ്റ് നമുക്ക് എല്ലാ മെറ്റൽ പാർട്സ് ആണ്, 90% മെറ്റൽ പാർട്സ്. ഓക്കെ, ഇതിനകത്ത് കുറച്ച് വേറെ ഒരു സാധനങ്ങളുണ്ട്, അതായത് നമ്മുടെ ചെയിൻ സ്പ്രോക്കറ്റ് നമ്മുടെ കേബിൾസ് കണക്ഷൻ കേബിൾസ് ബൾബുകൾ സൈഡ് ബാറിൻ്റെ ഇവിടെ ഒരു സാധനം വരുന്നുണ്ട്. ഓക്കെ, ഹാൻഡിൽ ബാർ വെയിറ്റ് ഞാനൊന്ന് എണ്ണി നോക്കിയാലോ. ഞാനിപ്പോൾ പറയാം, നമുക്ക് വാറണ്ടി വരുന്നു പറഞ്ഞാൽ നമുക്ക് നോർമലി തേയ്മാനം ഇല്ലാത്ത വാച്ചുകൾക്കാണ് നമുക്ക് വാറണ്ടി വരുന്നത്. അതെന്താ, അതിനകത്ത് നമുക്ക് ബാറ്ററി വരുന്നുണ്ട്, നമുക്ക് അതുപോലെ തന്നെ കണക്ടിവിറ്റിയിൽ വരുന്ന ഈ പറഞ്ഞ കേബിൾസ്, ചെറിയ ബൾബുകൾ, കേബിൾസ്, പ്രോസസ്സുകൾ, അങ്ങനെയുള്ള സാധനത്തിനൊക്കെയാണ് നമുക്ക് വാറണ്ടിയിൽ കവർ ചെയ്യാൻ പറ്റും. ഇൻജക്ടർ, ശരിക്കും ഇത് ഞാൻ ഓൾറെഡി ഒരു കാര്യം നിങ്ങളോട് പറയാൻ വിട്ടുപോയി. ഇതൊരു SHC എഞ്ചിൻ ആണെങ്കിൽ പോലും ഇത് കാർബ്യൂറേറ്റർ അല്ല നമുക്ക് വരുന്നത്, ഇത് ഫ്യൂൽ ഇഞ്ചക്ഷൻ ആണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു പുതിയൊരു എഞ്ചിൻ്റെ ഞാൻ ശരിക്കും എനിക്ക് എന്നെ എക്സൈറ്റഡ് ആയിട്ടുള്ള മെയിൻ ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഈ എഞ്ചിൻ്റെ ഒരു പ്രത്യേകത. ഈ എഞ്ചിന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് മാച്ച് ഉണ്ട്, അതുകൊണ്ട് ബന്ധമൊന്നും ഇല്ലല്ലോ. പക്ഷെ പുതിയൊരു ഫ്രെയിം അല്ലേ കൊടുത്തിട്ടുള്ളത്? അതിലേക്ക് സിംഗിൾ ഒരു പൈപ്പ് ആയിരുന്നു വരുന്നത്. ഓക്കെ, ഇത് നമുക്ക് ഡബിൾ ക്രാഡിൽ വണ്ടി നല്ലോണം താങ്ങി നിൽക്കുക ചെയ്യുന്നത്, എഞ്ചിൻ ഇങ്ങനെ ഇപ്പൊ ബ്രോ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നേരത്തെ നമുക്ക് ക്ലാസിക്കലെ കൊണ്ടായിരിക്കുന്ന ഒരു സിംഗിൾ ചാസിസ് ഫ്രെയിം ആണ് നമുക്ക് കൊണ്ടായിരുന്നത്. ഇതിനകത്ത് ഒരു ഡ്യുവൽ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ട് ഇതിന്റെ വൈബ്രേഷൻ കുറയ്ക്കുക, അല്ലെങ്കിൽ റോയൽ എൻഫീൽഡ് മൊത്തമായിട്ടുണ്ടായിരുന്ന ആ ഒരു ചിത്തപ്പേര് മാറ്റുന്ന മൊത്തത്തിൽ അവർ ഭയങ്കര ഫുൾ എക്യുപ്ഡ് ആയിട്ടാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ റോയൽ എൻഫീൽഡ് ഇത് അവതരിപ്പിച്ചുള്ളത്. ശരിക്കും ഇതിന്റെ ഒരു റിഫൈൻമെന്റ് അല്ലെങ്കിൽ ഈ വണ്ടിയുടെ ഒരു ഓവറോൾ ലുക്ക് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒന്നും പറയാനില്ല. ശരിക്കും ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ലോങ് ടേമിൽ റൺ ചെയ്തതിന് ശേഷം നമുക്ക് അറിയാവുന്നതാണ്. ഓക്കെ, നമുക്കൊരു 2-3 ഡേയ്സിനുള്ളിൽ തന്നെ ടെസ്റ്റ് ഡ്രൈവ് അവൈലബിൾ ആയി തുടങ്ങും. എന്തായാലും ഒരു റൈഡ് വീഡിയോ നമ്മൾ ഇടുന്നതാണ്. ഓക്കെ, അപ്പം എന്തായാലും ഇത്ര നേരം നമ്മൾ ഹെൽപ്പ് ചെയ്ത ബ്രോക്കും റോയൽ ഫീൽഡ് അത്യാവശ്യമുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ആപ്പിനെ കുറിച്ചുള്ള എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ ബ്രോഡ നമ്പർ എഴുതാണ്, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുന്നത്. നമുക്ക് റോയൽ ഫീൽഡ് മെറ്റോറിൻ്റെ 350 എക്സോസ്റ്റ് സൗണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ശരിക്കും പറഞ്ഞാൽ എക്സോസ്റ്റ് അത്യാവശ്യം നല്ല ഗ്രണ്ടുള്ള ഒരു സൗണ്ട് തന്നെയാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ റൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നോക്കിയതിന് ശേഷം പറയാൻ പറ്റും. എനിവേ, ഫാബ്സ് ഓൺ വീൽസിൻ്റെ ഈ ഒരു എപ്പിസോഡ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും വീഡിയോ കണ്ട എല്ലാവർക്കും ഒരു ബിഗ് താങ്ക്സ്.